KTDCയുടെ ബാക്ക് വാട്ടർ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഹായ് മച്ചാസ്, പണിയില്ലാത്തവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ കുമരകത്തുള്ള KTDCയുടെ ബാക്ക് വാട്ടർ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു പക്ഷി നിരീക്ഷണ കേന്ദ്രം പോലത്തെ അല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രം ആണ്. അപ്പം നമ്മൾ മുമ്പേ കണ്ടില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ആൾക്ക് 50 രൂപയാണ്, ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് 15. അപ്പം അവിടെ വണ്ടി വെച്ചിട്ട് നമ്മളിതിലെ ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ പെതുക്കെ അകത്തോട്ട് കയറി ചെല്ലുമ്പം അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് വേണം പോകാൻ. അതിൽ സ്ട്രെയിറ്റ് പോയാൽ എവിടോട്ടാണെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ട് പറയാം. ആദ്യമായിട്ട് തന്നെ നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഇതിലെ എങ്ങനെ അകത്തേക്കാണ് പോകേണ്ടത്. അതായത് നല്ല വെട്ടിക്കെട്ട ആംബിയൻസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടില്ല. അത് ഈ നട്ടുച്ചയ്ക്ക് ഇപ്പം വെയിൽ സമയമാണ്. അപ്പം വെയിലായതുകൊണ്ട് നമുക്ക് ഈ കാടിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ. പൊളി അറ്റ്മോസ്ഫിയർ, കൊള്ളാം, കിടിലമാണ്. പിന്നെ നമ്മളാ കണ്ടില്ലേ, അവിടുന്ന് വലത്തേക്കാണ് നമ്മൾ ഈ പക്ഷി കേന്ദ്രത്തിലേക്ക് വരുന്നത്. നമുക്ക് അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ KTDCയുടെ റിസോർട്ടാണ്. അപ്പം നിങ്ങൾക്ക് റിസോർട്ട് വേണമെങ്കിൽ അവിടെ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് താമസിച്ച് സെറ്റാകാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതായത് പ്രത്യേകിച്ച് ചെറിയ വഴിയാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഏകദേശം ഇതിനകത്തോടൊരു 2 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം ഇതിങ്ങനെ ചെറിയൊരു നടക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പാത മാത്രമേ ഉള്ളൂ. നമ്മുടെ ചുറ്റിനും കാടും ചെറിയ ചെറിയ കുളങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇത്രയും നേരം ഇതിനകത്ത് നിന്നിട്ട് പക്ഷികളെ ഒന്നും കണ്ടില്ല. ഇതിന് എവിടേക്കോ അലയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷികളൊക്കെ നല്ലപോലെ അലയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എവിടെയെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു, കാണുമായിരിക്കും. പക്ഷേ ഞാൻ ഉച്ച സമയത്താണ് വന്നത്. പക്ഷേങ്കിൽ ഉച്ച സമയത്താണെങ്കിലും ഇവിടെ വന്നിട്ട് ഇതിനകത്ത് കയറിയാൽ വെയിലുമില്ല, ഒന്നുമില്ല, നല്ല തണുപ്പാണ്, നല്ല രസമുണ്ട്. ഇതിനകത്തൂടെ ഇങ്ങനെ നടന്ന് മുമ്പിലേക്ക് പോകാൻ, വെറുതെ ആണെങ്കിലും ഒന്ന് നടക്കാൻ നല്ലതാണ്. ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാർച്ച് ആ സമയത്തൊക്കെ ആയിരിക്കും ദേശാടന പക്ഷികൾ വരുന്നത്. ശ്രീലങ്കയിൽ നിന്നൊക്കെയുള്ള ദേശാടന പക്ഷികളാണ് ഇവിടെ വന്ന് കൂട് വെച്ച്
മുട്ടയിട്ട് വിരിയിച്ച് തിരിച്ച് പറന്നു പോകുന്നത്. അത് ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം നിങ്ങൾ വരുമ്പം ആ സമയത്തേക്കൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മൃഗങ്ങളെയല്ലല്ലോ കുറച്ചുകൂടി പക്ഷികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഇപ്പം ഞാൻ വന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വലിയ അങ്ങനെ പക്ഷികളൊന്നുമില്ല. അപ്പം എവിടേക്കോ അലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ല. കാണുവാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നടപ്പാത, നമ്മൾ നടന്നു പോകുന്ന നടപ്പാത. അവരിങ്ങനെ കല്ലൊക്കെ ഇട്ട് എൻ്റെ ഈ കല്ല് കീറിയിട്ടാണോ അതോ സിമെൻറ്റ് ആണോ എന്നറിയത്തില്ല, സിമെൻ്റ് ആണെന്ന് തോന്നുന്നു. ഏതായാലും ഭംഗിക്ക് അടുക്കിയിട്ടുണ്ട്. അതിങ്ങനെ കണ്ട് നമുക്ക് നടന്നു പോകാൻ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ നടന്നു പോകാൻ നല്ല കറക്റ്റ് നമുക്ക് നടന്നു പോകാനുള്ള സാധനം ഉണ്ട്. വേസ്റ്റ് ഇടാനുള്ള ഡസ്റ്റ്ബിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനാ? സജീവോ? എത്ര കൊല്ലമായി? 25 കൊല്ലമായോ? കറക്റ്റ് കറക്റ്റാ. തൊഴാനറിയാമോ? പങ്കായം പിടിക്കാനറിയാമോ? അപ്പം നമ്മളങ്ങനെ വള്ളത്തെ കയറിയിരിക്കുകയാണ്. വള്ളത്തെ കയറി അപ്പുറത്തോട്ട് പോകാം. പക്ഷികളെല്ലാം കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഈ മാർച്ച് മാസത്തിലല്ലേ ഇവിടെ ഉള്ളത്? നാടൻ പക്ഷികൾ വരുത്തുള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ. അതിൽ നല്ല രസമുണ്ട് കേട്ടോ വള്ളത്തെ കയറിയത്. സൂപ്പറാ. Now
അതല്ലേ അച്ഛാ നീർക്കാക്ക നട്ടത് അല്ലേ? നമ്മളിതിൽ ഇങ്ങനെ നേരെ ചെല്ലുന്നത് കായലിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ സ്വന്തം വേമ്പനാട്ട് കായലിലേക്കാണ് ചെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കായലിൻ്റെ ഏകദേശം ഒരു ഭാഗം വരെ ചെന്നു. അവിടുന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ചെന്നിട്ട് നമ്മൾ വള്ളത്തെ കയറിയിടത്തുനിന്ന് നമുക്ക് തിരിച്ച് നടക്കണം ഇവിടെ വരെ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വള്ളത്തിലുള്ള യാത്ര കൊള്ളായിരുന്നു കേട്ടോ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. കിടിലം, ഒന്നും പറയാനില്ല. അച്ഛനൊരു തുഴയൊക്കെ തന്നു. ഞാനതൊക്കെ വെച്ച് തുഴഞ്ഞ് ആദ്യമായിട്ടാണ് തുഴ കൈകൊണ്ട് പിടിക്കുന്നത് അല്ലേ? അല്ലടാ, അതെ ആടെ അച്ഛൻ നമ്മുടെ പുറകെ ഇരിപ്പുണ്ട്. ഇനി എപ്പോൾ വന്നാലും അച്ഛനെ വിളിച്ചാ വരുമോ? ആ ഓക്കെ. അപ്പം ഈ അച്ഛൻ്റെ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് അടിയിലിടാം. അപ്പോൾ നിങ്ങൾ എപ്പോഴേലും ഇവിടെ വരുവാണെങ്കിൽ ഈ അച്ഛനെ വിളിച്ചാൽ മതി. വള്ളത്തിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഓക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് കയറുകയാണ്. കയറിയിട്ട് ബാക്കി വിശേഷം കൂടെ നിങ്ങളെ കാണിക്കാം. നമ്മളങ്ങനെ വള്ളത്തിലുള്ള യാത്രയ്ക്ക് എങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്ന് വള്ളത്തിലെ യാത്ര കഴിഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ നേരെ ബാക്കി നിങ്ങളെ നടന്ന് കാണിക്കാം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം നമ്മളതിൻ്റെ ബാക്കി അങ്ങടേക്ക് നടക്കുകയാണ്. അപ്പം നടന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൂടെ നിങ്ങളെ കാണിക്കാം. നമ്മൾ പോയ ആ വള്ളച്ചേട്ടൻ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ.
അത്യാവശ്യം നമ്മൾ അങ്ങ് ഏകദേശം ആ കായലിൻ്റെ അങ്ങേറ്റം വരെയൊക്കെ കൊണ്ടുപോയി. അപ്പം പുള്ളിക്കാരൻ നല്ല കമ്പനിയാണ്, നമുക്ക് തുഴയൊക്കെ തരും, നമുക്ക് വള്ളത്തിൽ ഇരുന്ന് തുഴയാം. എല്ലാം കൊണ്ടും അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് അടിയിലും പിന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം അഥവാ വള്ളത്തേൽ കയറണം, ബോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം വള്ളത്തേൽ കയറണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വള്ളത്തെ യാത്ര ചെയ്യാം, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് തുഴയുകയും ചെയ്യാം. അത് വള്ളത്തെ പോകുമ്പോൾ ഒരു പ്രത്യേകതയാണ്. വള്ളത്തെ പോകുന്ന ഒരു സുഖം ശരിക്കും ബോട്ടിൽ കിട്ടത്തില്ല. നല്ല അടച്ച് വെയിൽ കൊള്ളത്തില്ല എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. ബോട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിന്റെ ഫ്രണ്ട് കാണാം, ബോട്ടിന്റെ കൂമ്പ് കാണാം, സൈഡിൽ രണ്ട് ഗ്രില്ല് കാണാം, അത്രേ ഉള്ളൂ. വള്ളത്തിൽ നമുക്ക് ഫുള്ള് 360 ഡിഗ്രി ചുറ്റും നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതാണ് വള്ളത്തെ പോകുന്നതിൻ്റെ ഒരു ഗുണം. രാവിലെയൊക്കെ ആണെങ്കിൽ വലിയ വെയിലൊന്നുമില്ല, നല്ല തണുപ്പായിട്ട് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരിക്കും. രാവിലെയൊക്കെ ആണെങ്കിൽ പൊളിക്കും. നമ്മൾ പോയാൽ പുള്ളിയും പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങൾ രാവിലെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും, അതിനോടൊപ്പം തന്നെ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ആമ്പലൊക്കെ നന്നായിട്ട് പൂത്ത്, അതായത് ഇങ്ങനെ നല്ല വിരിഞ്ഞ് വരുന്ന ആ സമയമാണ് രാവിലെ. ഇത് ഉച്ച സമയത്ത് പറിച്ചാണ്, അതാ തിരിച്ച് ചൂടിപ്പോയത്. ഇത് ഉച്ച സമയത്ത് പറിച്ചതായതുകൊണ്ടാണ് കൂമ്പിപ്പോയത്. ഇല്ലെങ്കിൽ ഇത് നല്ല വിരിഞ്ഞിരിക്കുന്ന നല്ല മനോഹരമായ കാഴ്ചയൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് വള്ളം അതേ കൂട്ട് ആവശ്യം ആണെങ്കിൽ ആ പുള്ളിയുടെ നമ്പറിൽ വിളിച്ചാൽ സജീവ് എന്നാണ് ചേട്ടൻ്റെ പേര്, ചേട്ടൻ വരുന്നതായിരിക്കും. അപ്പുറത്തൊരെണ്ണമുണ്ട്, ഇതുപോലെ അവിടുത്തെ ഹൈറ്റ് ഉള്ളതാ. പിള്ളേരുന്ന് പോകുമ്പോൾ കഥ കയറി ഇരിക്കാം. ഇതേലാണ് കാലുടക്കില്ലോ, മൂക്കപ്പെട്ട നെല്ലി എടുത്തടിച്ചു ഫ്ലാറ്റായേ, കാലങ്ങാണ് ഉടക്കായിരുന്നു, തീർന്നേനെങ്കിൽ. നമ്മൾ ആ വഴി ഇങ്ങനെ നടന്നു വരുമ്പം ആദ്യം ഒരു വാച്ച് ടവർ കാണും, അതാണിത്. പക്ഷേങ്കിൽ ഇത് അവർ ലോക്ക് ചെയ്തിരിക്കുകയാണ്, അത് അവിടെ ചോദിച്ചാൽ അവർ പറയും ഇത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ വാച്ച് ടവർ അല്ലാതെ ഇത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോൾ വേറൊരു വാച്ച് ടവർ കൂടെ ഉണ്ട്. അപ്പോൾ ആ വാച്ച് ടവർ ഓപ്പണിങ്, അതായത് വരുന്ന ആൾക്കാർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് അത് ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം അവിടെ കയറി നമുക്കത് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വാച്ച് ടവറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ നടന്ന് വയ്യ കേട്ടോ, കാലിൻ്റെ പറക്കേട് വന്നു, കുറേ ഉണ്ട് ഇതിനകത്തോടെ നടക്കാൻ. അപ്പോൾ നമുക്ക് നേരെ അതിനകത്തേക്ക് കയറി പോകാം. ഇവിടെ ഇഷ്ടം പോലെ കിളികളും കാര്യങ്ങളും കൊക്കിൻ്റെ തന്നെ പല വർഗത്തിലുള്ള ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറേ എണ്ണത്തിനെ കണ്ടു. എൻ്റെ കയ്യിൽ നല്ലൊരു ക്യാമറ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് അങ്ങോട്ട് കിട്ടിയില്ല, അതങ്ങ് ദൂരത്താണ് ഇരിക്കുന്നത്. എൻ്റെ ടെലി ലെൻസ് ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ വരുമ്പോൾ വാച്ച് ടവറിൻ്റെ അടുത്ത് എന്തായാലും വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണും കൊണ്ട് നോക്കിയാൽ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷേ എന്നാലും നിങ്ങൾ വരുമ്പം ഒരു ബൈനോക്കുലറും എല്ലാം കൊണ്ടുവരുവാണെങ്കിൽ
അത്രയും കിടിലമായിരിക്കും, അത്രയും സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് അടുത്ത് ഇത് കാണാൻ പറ്റും. ബൈനോക്കുലർ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണത്തക്ക പോലെ പക്ഷികളെയൊക്കെ നമുക്ക് കുറച്ചും കൂടി അടുത്തായിട്ട് കാണാൻ പറ്റും. ഈ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ അടുത്തിരിക്കുന്ന ചെറിയ ചെറിയ പക്ഷികളുടെ കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. ഇതാണ് നമ്മുടെ കുമരകത്തുള്ള പക്ഷി നിരീക്ഷണ കേന്ദ്രം. ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത് കൂട്ടത്തെ ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണുമായിരിക്കും. ബൈ.